ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ ജൂബിലി വർഷത്തിലാണ്. ഈ ജൂബിലി വർഷത്തിൽ പരിശുദ്ധ പിതാവ് പ്രത്യാശയുടെ വർഷമായി ഇതിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ ഉത്ഥാനമാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിത്തറ എന്ന് പറയുക. നമ്മുടെ സഹന ജീവിതങ്ങളിൽ, കഷ്ടപ്പാടുകളിൽ, ദുരിതങ്ങളിൽ നമ്മുടെ കർത്താവിൻ്റെ സഹനം നമുക്ക് നൽകുന്ന പ്രത്യാശ വലുതാണ്. റോമലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട്, പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവിൻ്റെ ഉത്ഥാനം നമുക്ക് നൽകുന്ന ആത്മധൈര്യം വലുതാണ്. ആ ഉത്ഥാനത്തിലേക്ക് നയിക്കുന്ന അവൻ്റെ മരണം, അവിടുത്തെ സഹനം നമ്മെ ഓരോരുത്തരെയും ശക്തരാക്കുന്നതാണ്. ഈ നോമ്പുകാലത്ത് നമ്മൾ അതിനെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന വിഷയം കർത്താവിൻ്റെ പീഡാനുഭവത്തിൽ അവൻ നഗ്നനാക്കപ്പെട്ടു എന്ന ഒരു സബ്ജക്റ്റിനെ കുറിച്ചാണ്. കർത്താവിന് ഏറെ അപമാനം വരുത്തിവെച്ച അവൻ്റെ സഹനത്തിൻ്റെ പാരമ്യത്തിലെത്തിച്ച ഒന്നാണ് കർത്താവിൻ്റെ നഗ്നത. പല പ്രാവശ്യങ്ങളിൽ കർത്താവ് നഗ്നനാക്കപ്പെടുന്നതായി മത്തായി, മർക്കോസ്, ലൂക്കാസ് സുവിശേഷകന്മാർ ചിത്രീകരിക്കുന്നുണ്ട്. പീലാത്തോസിൻ്റെ അരമനയിൽ നഗ്നനാക്കപ്പെടുന്ന ഈശോയെ നമുക്ക് കാണാം. പീലാത്തോസിൻ്റെ അരമനയിൽ നഗ്നനാക്കപ്പെട്ട് ചമ്മട്ടിയടിയേക്കുന്ന ഈശോ, അത് പട്ടാളക്കാർ അല്ലെങ്കിൽ ഏതാനും ചിലർ മാത്രം ദർശിച്ച ഒരു നഗ്നതയായിരുന്നു അത്. ആ നഗ്നത കണ്ട് അന്ന് വിജാതീയരായ പട്ടാളക്കാർ ആഹ്ലാദിച്ചിരുന്നുവെങ്കിൽ അവിടെ നിന്ന് കാൽവരിയിലേക്കുള്ള യാത്ര കഴിഞ്ഞ് കാൽവരിയുടെ നെറുകയിൽ പട്ടണത്തിൻ്റെ നടുവിൽ പരിപൂർണ നഗ്നനായി ക്രൂശിൽ കിടക്കുന്ന കർത്താവിനെ നമുക്ക് കാണാൻ പറ്റും. ആ നഗ്നത കർത്താവിൻ്റെ ഏറ്റവും വലിയ സഹനമാണ്. തെരുവിലൂടെ നടന്നു പോയവർ, കുരിശിന് ചുവട്ടിൽ നിന്നവർ, നഗരവാസികൾ അവൻ്റെ നഗ്നത കണ്ടു. പലരും അത് ആഘോഷിച്ചു. നഗ്നനാക്കപ്പെട്ട യേശുവിൻ്റെ ആ ഒരു ചിത്രം, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നും നമ്മുടെ മനസ്സിൽ കടന്നു വരേണ്ടതാണ്. അത് ധ്യാന വിഷയമാക്കേണ്ടതാണ്. എൻ്റെ പ്രവൃത്തികൾ മൂലം ഇന്നും ക്രിസ്തു നഗ്നനാക്കപ്പെടുന്നുണ്ട്. സുവിശേഷമനുസരിച്ച്, വചനമനുസരിച്ച് ജീവിക്കേണ്ട ക്രൈസ്തവൻ വചനത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുമ്പോൾ പൊതുജന മധ്യത്തിൽ ക്രിസ്തീയതയ്ക്ക്, ധാർമ്മികതയ്ക്ക് യാതൊരു മൂല്യവും നൽകാതെ, ദൈവവചനത്തിന് യാതൊരു വിലയും നൽകാതെ ഓരോ ക്രൈസ്തവനും ജീവിക്കുമ്പോൾ നഗ്നനാക്കപ്പെടുന്നത് ക്രിസ്തുവാണ്. അന്ന് ഏതാനും ചിലരുടെ മുൻപിൽ ക്രിസ്തു നഗ്നനാക്കപ്പെട്ടെങ്കിൽ ഒരു ദിവസം പീലാത്തോസിൻ്റെ അരമനയിൽ, കാൽവരി മലയിൽ നഗ്നനാക്കപ്പെട്ടെങ്കിൽ ഇന്ന് ഓരോ നിമിഷവും ലോകത്തിന് മുമ്പിൽ നഗ്നനാക്കപ്പെട്ട ക്രിസ്തുവിനെയാണ് നമുക്ക് കാണാൻ പറ്റുക. ഈ നോമ്പുകാലത്ത് നമ്മൾ അതിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. ഞാൻ മൂലം
ക്രിസ്തു എൻ്റെ കർത്താവ് നഗ്നനാക്കപ്പെടുന്നുണ്ടോ? പൊതുജന മധ്യത്തിൽ ലജ്ജാകരമായ നമ്മളുടെ പ്രവൃത്തി, ക്രൈസ്തവ സാക്ഷ്യത്തിന് വിരുദ്ധമായ നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ സംസാരങ്ങൾ ഇന്നും ക്രിസ്തുവിനെ നഗ്നനാക്കുകയാണ്. ഒരു ധ്യാനഗുരുവിൻ്റെ അരികിൽ, ഒരു പുരോഹിതൻ്റെ അരികിൽ, ഒരു സിസ്റ്ററിൻ്റെ അരികിൽ ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു കുടുംബം ആ കുടുംബത്തിലെ ചില പ്രശ്നങ്ങളുമായിട്ട് കടന്നു വരുമ്പോൾ ഈ അച്ഛനും സിസ്റ്ററും ധ്യാനഗുരുക്കന്മാരും ഒക്കെ അവർക്ക് നൽകുന്നൊരു ഉപദേശമുണ്ട്. മക്കളെ, നിങ്ങൾ ദിവ്യകാരുണ്യ സന്നദ്ധിയിലിരിക്കുക, നിങ്ങൾ കയ്യിൽ ജപമാല എടുക്കുക, നിങ്ങൾ കുരിശിൻ്റെ വഴിയിൽ പങ്കെടുക്കുക, നിങ്ങൾ ആത്മാർത്ഥതയോടെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക. അവിടെ പരിഹരിക്കപ്പെടാൻ പറ്റാത്ത ഒരു പ്രശ്നവുമില്ല എന്ന് വിശ്വാസികളെ കാലാകാലങ്ങളായി പഠിപ്പിക്കുന്നു. അത് സത്യമാണ്. വിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ, അർപ്പിക്കുന്ന ജപമാലകൾക്ക് മുമ്പിൽ, നടത്തപ്പെടുന്ന ആരാധനയുടെ മുമ്പിൽ, കുരിശിൻ്റെ വഴികളുടെ മുമ്പിൽ, എല്ലാറ്റിലും ഉപരി വിശുദ്ധ കുർബാനയിൽ പരിഹരിക്കപ്പെടാത്ത ഒരു പ്രശ്നവുമില്ല. ഇതറിയാവുന്നവർ തന്നെ കർത്താവിൻ്റെ തിരുവസ്ത്രത്തിന് യോഗ്യമായ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് തെരുവിൽ പ്രകടനം നടത്തുമ്പോൾ, ചാനലുകളിലിരുന്ന് പരസ്പരം തമ്മിത്തല്ലുമ്പോൾ, ഒരേ അധികാരമുള്ളവർ പരസ്പരം തമ്മിലടിക്കുമ്പോൾ, കർത്താവിൻ്റെ കബറിടമായ അൾത്താരയെ മലിനമാക്കുമ്പോൾ, പരിശുദ്ധവും പരിപാവനവുമായ വിശുദ്ധ ബലി അർപ്പിക്കേണ്ടിടത്ത് അർപ്പിക്കാതെ മരച്ചുവട്ടിലും തെരുവോരങ്ങളിലും ബലി അർപ്പിക്കുമ്പോൾ, ഇത് കണ്ട് ഒരു കൂട്ടം ആളുകൾ നിശബ്ദരാകുമ്പോൾ, ഈ ജൂബിലി വർഷത്തിൽ നഗ്നനാക്കപ്പെടുന്നത് ആരാണ്? പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. നാം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നഗ്നനാക്കപ്പെടുന്നത് നമ്മുടെ കർത്താവാണ്. അവൻ്റെ വസ്ത്രങ്ങളാണ് നാം വലിച്ചു വരുന്നത്. ഈ നോമ്പ് കാലത്ത് നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ കർത്താവിൻ്റെ നഗ്നത മറയ്ക്കാൻ നമുക്ക് പറ്റിയില്ലെങ്കിലും കർത്താവിനെ നഗ്നനാക്കാതിരിക്കാൻ നമുക്ക് പറ്റും. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രൈസ് ദി ലോർഡ്.